12 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പെരുന്നാളിന്റെ മഹാപൂരമാണ് പഴഞ്ഞിക്കാരൻ പ്രവാസി കൂട്ടായ്മ ദുബായിൽ ഒരുക്കുന്നത്. അൽഖിസൈസിലെ അമിറ്റി സ്കൂൾ മൈതാനത്ത് ഒരുക്കങ്ങൾ ഇതുപോലെ പുരോഗമിക്കുകയാണ്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ പെരുന്നാൾ ആഘോഷങ്ങൾക്ക് കൊടിയേറും. ഗജസംഗമം, പെരുന്നാൾ തലയെക്കെട്ടുവെക്കൽ, 41 കലാകാരന്മാരുടെ ചെണ്ടമേളം തുടങ്ങി പല വേദികളിലായാണ് പെരുന്നാൾ ആഘോഷം. വത്സേട്ടന്റെ ബാൻഡ് സെറ്റ്, മത്തായി തമ്പേറ്, സ്ഫടികം, ശിങ്കാരിമേളം തുടങ്ങി മേളത്തിനും നൃത്തച്ചുവടുകൾക്കും സംഗീതത്തിനുമൊന്നും ഒരതിരുമുണ്ടാകില്ല. വൈകിട്ട് 6-ന് നടൻ ആസിഫ് അലി ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി ദുബായ് ലേ മെറിഡിയൻ ഹോട്ടലിൽ നടന്ന ബിസിനസ് മീറ്റിൽ ഫുട്ബോൾ താരം പത്മശ്രീ IM വിജയൻ, നടൻ ആസിഫ് അലി, BK ഹരിനാരായണൻ എന്നിവരും സ്പോൺസർമാരും പഴഞ്ഞിക്കാരൻ പ്രവാസി കൂട്ടായ്മ ഭാരവാഹികളും പങ്കെടുത്തു. വിനീത് ശ്രീനിവാസൻ ഷോ, സ്റ്റീഫൻ ഡേവിസി ഷോ, രാത്രി 10 മുതൽ ജെൻസി DJ തുടങ്ങിയവ ആഘോഷത്തിന്റെ ഭാഗമായി നാളെ അരങ്ങേറും. പ്ലാറ്റിനം ലിസ്റ്റിലാണ് പ്രവേശന ടിക്കറ്റ് ലഭിക്കുക. മാതൃഭൂമി ന്യൂസ്, ദുബായ്.